ഗവർണർക്ക് ചില ഡിസ്ക്രിഷണറി പവറുണ്ട്. പക്ഷേ ആ ഡിസ്ക്രിഷണറി പവർ പോലും ഉപയോഗിക്കേണ്ടത് ഒരു വലിയ ജനാധിപത്യ സംസ്കാരത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുമാണ്. ഒരു തിരഞ്ഞെടുപ്പ് കഴിയുന്നു, ഒരു കക്ഷിക്കും ഭൂരിപക്ഷം കിട്ടുന്നില്ല. അപ്പോൾ അത്തരം ഒരു സന്ദർഭത്തിൽ ആരെ വിളിക്കണം എന്നുള്ള ചോദ്യം, ഇതൊക്കെ ഒരു കാലഘട്ടത്തിൽ നമ്മുടെ ഇവിടെ ഇന്ത്യയിൽ വലിയതായിട്ട് ഡിബേറ്റ് ചെയ്ത ചോദ്യമാണ്. അപ്പോൾ ഒരു ജനാധിപത്യത്തിൽ വിശ്വസിക്കുന്ന ഒരു ഗവർണറാണെങ്കിൽ ചെയ്യുന്നത് ഭൂരിപക്ഷ ഏറ്റവും കൂടുതൽ സീറ്റ് നേടിയ കക്ഷിയെ അധികാരത്തിൽ വിളിക്കുന്നു. അദ്ദേഹം ഈ പല കക്ഷികളുമായിട്ട് പിന്നെ ആശയവിനിമയം നടത്തുന്നു. ഏറ്റവും കൂടുതൽ അംഗസംഖ്യയുള്ള ഒരു മുന്നണിയെ അധികാരത്തിൽ മുഖ്യമന്ത്രിയാകാനും അല്ലെങ്കിൽ ഭരണ രൂപീകരിക്കാനായിട്ട് മന്ത്രിസഭ രൂപീകരിക്കാൻ ശ്രമിക്കുന്നു, ക്ഷണിക്കുന്നു. ഒരു ജനാധിപത്യ സംസ്കാരം, ഉന്നതമായ ഒരു ജനാധിപത്യ ധാർമ്മിക ബോധത്തിൻ്റെ പ്രശ്നമാണ് ഈ നമ്മൾക്ക്. അതുകൊണ്ട് ഞാൻ പറഞ്ഞത്, തുടക്കത്തിൽ തന്നെ പറഞ്ഞത്, ഒരു ലിബറൽ ജനാധിപത്യ സംസ്കാരം നമ്മൾ ഉണ്ടാക്കിയെടുത്തില്ല എന്ന് പറഞ്ഞു. നമുക്ക് അംബേദ്കർ വേറൊരിടത്ത് പറയുന്നുണ്ട്, നിയമം മൂലം അധിക അവകാശം നടപ്പിലാക്കാൻ പറ്റില്ല. യു കനോട്ട് ഇംപ്ലിമെൻറ്റ് റൈറ്റ്സ് സിംപ്ലി ത്രൂ ലോ. നിയമം കൊണ്ട് നമ്മുടെ അവകാശം സംരക്ഷിക്കപ്പെടുന്നില്ല. അവകാശം സംരക്ഷിക്കപ്പെടണമെങ്കിൽ ഒരു മൂല്യബോധം കൂടെ ഉണ്ടാകണം, ഒരു ജനാധിപത്യ മൂല്യബോധം ഉണ്ടാകണം. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത്, ലിബറൽ ജനാധിപത്യ ഭരണഘടന ഉണ്ടെന്ന് വിചാരിച്ചിട്ട് ലിബറൽ ജനാധിപത്യ സംസ്കാരം ഉണ്ടാകില്ല, ഇന്ത്യയിൽ ഉണ്ടായിട്ടുമില്ല. അപ്പോൾ അവിടെ ഒരു ഉന്നതമായ ധാർമ്മിക ബോധം, ഉന്നതമായ ഒരു ജനാധിപത്യ ബോധം, ഇത് ഗവർണറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രസിഡൻറ്റിൽ നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്, പ്രധാനമന്ത്രിയിൽ നിന്നും മുഖ്യമന്ത്രിയിൽ നിന്നും ഒക്കെ നമ്മൾ പ്രതീക്ഷിക്കുന്ന അല്ലെങ്കിൽ ഭരണഘടന പ്രതീക്ഷിക്കുന്ന ഒരു സംഗതിയാണ്. ഈ ഭരണഘടനയ്ക്ക് ഒരു പ്രശ്നമുണ്ട്, ഭരണഘടനയ്ക്ക് സ്വയം സംരക്ഷിക്കാൻ പറ്റില്ല. ഭരണഘടനയ്ക്ക് മറ്റുള്ളവരെ സംരക്ഷിക്കാൻ പറ്റും, പക്ഷേ ഭരണഘടനയ്ക്ക് സ്വയം സംരക്ഷിക്കാൻ പറ്റില്ല. അപ്പോൾ ആ സ്വയം സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്വം ഈ ഭരണകൂടം ഏറ്റെടുക്കേണ്ടതാണ്, ജനങ്ങളും ഏറ്റെടുക്കേണ്ടതാണ്. ജനങ്ങളും ഭരണകൂടവുമാണ്, കാര്യം ഭരണകൂടം വയലേറ്റ് ഭരണഘടനയെ ലംഘിക്കുകയാണെങ്കിൽ അത് ജനങ്ങൾ ഏറ്റെടുക്കേണ്ട ഒരു പ്രശ്നമാണ്. അടുത്ത തിരഞ്ഞെടുപ്പ് വരുമ്പോൾ അവരെ തോൽപ്പിക്കുന്നു, അല്ലെങ്കിൽ അഭിപ്രായ രൂപീകരണം നടക്കുന്നു, പൊതുജനാഭിപ്രായം രൂപീകരണം ഉണ്ടാകുന്നു, അങ്ങനെ പലവിധ ഇതിലൂടെ, അല്ലെങ്കിൽ കോടതി ഇടപെടുന്നു, അങ്ങനെയാണ് ഇതിനകത്ത് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ ഇത്തരം സന്ദർഭങ്ങൾ വരുമ്പോൾ അദ്ദേഹത്തിൻ്റെ ഡിസ്ക്രിഷണറി പവർ ഉപയോഗിക്കുന്ന ഒരു കാരണമാണ് ഞാൻ പറഞ്ഞത്, വിവേചനാധികാരം ഉപയോഗിക്കുന്ന ഒരു സന്ദർഭമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അത്തരം, പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ ബില്ല് പാസ്സാക്കുന്നു അസംബ്ലി, ആ ബില്ല് പാസ്സാക്കുമ്പോഴത്തേക്കും ഗവർണർക്ക് ഒപ്പിടുക, അല്ലെങ്കിൽ ഗവർണർ ഒപ്പിടാതിരിക്കുക, പുനർചിന്തനത്തിന് വിധേയമാക്കാൻ പറയുക, അതല്ലെങ്കിൽ പ്രസിഡൻറ്റിൻ്റെ അസൻറ്റിന് വേണ്ടി, അല്ലെങ്കിൽ പ്രസിഡൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി, ഒപ്പിട്ടിട്ടില്ല, പ്രസിഡൻറ്റിൻ്റെ പരിഗണനയ്ക്ക് വേണ്ടി ഒരു ബില്ല് അദ്ദേഹത്തിന് വേണമെങ്കിൽ തടഞ്ഞു വയ്ക്കാം. അപ്പോൾ ഇത് ചെയ്യുന്നത് ആ നമ്മൾ നേരത്തെ പറഞ്ഞ ആ ഒരു ജനാധിപത്യ മൂല്യബോധത്തിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ആകണം ചെയ്യേണ്ടത്. അല്ലാതെ ഇപ്പോൾ ഏത് ബില്ല് വന്നാലും അത് ഒപ്പിടുന്നതുമില്ല, തിരിച്ചയക്കുന്നുമില്ല, അവിടെ ഇട്ടേക്കുന്നു. അവിടെ ഇട്ടേക്കുമ്പോഴത്തേക്കും ശരിക്കും സംഭവിക്കുന്നത് ഒരു ഭരണഘടനാ സ്തംഭനമാണ് അവിടെ സംഭവിക്കുന്നത്. ഒരു ഭരണസ്തംഭനം ഉണ്ടാകുന്നു, ഒരു ഭരണഘടനാ പ്രതിസന്ധി ഉണ്ടാകുന്നു, ഒരു ഭരണസ്തംഭനം ഉണ്ടാകും. അപ്പോൾ ഒരു ഗവർണറുടെ പങ്ക് ഒരു ഭരണ സ്തംഭനം ഉണ്ടാക്കുക എന്നുള്ളതല്ല, ഭരണത്തിൻ്റെ സ്മൂത്തായിട്ടുള്ള ഫങ്ഷനിങ്ങിന് സഹായകരമായ നിലപാടെടുക്കുക എന്നുള്ളതാണ് അദ്ദേഹം അവിടെ ചെയ്യേണ്ടത്. ഇനി അദ്ദേഹത്തിൻ്റെ ഒരു ഇതിനെക്കുറിച്ചൊരു സംശയമുണ്ട്, ഇത് കേന്ദ്ര സർക്കാരിൻ്റെ ഏതെങ്കിലും അധികാരത്തിൽ കൈവയ്ക്കുന്നതാണോ, അതല്ലെങ്കിൽ കോടതിയുടെ അധികാരത്തിൽ ഇടപെടുന്ന, ഹൈക്കോടതിയുടെ അധികാരത്തിൽ ഇടപെടുന്ന വലതുമാണോ. അങ്ങനെയൊക്കെയാണെങ്കിൽ അദ്ദേഹം ഒരു ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു ഗവർണറാണെങ്കിൽ ചെയ്യേണ്ടത്, അദ്ദേഹത്തിന് നിയമോപദേശകരുണ്ട്, നിയമോപദേശകരോട് നിയമോപദേശം തേടാം. തേടിയിട്ട് അവർ പറയുന്നതനുസരിച്ച് പ്രസിഡൻ്റിൻ്റെ പരിഗണനയ്ക്ക് തെരഞ്ഞു വയ്ക്കുകയോ. പക്ഷേ അവിടെയും ചെയ്യേണ്ടത് അറ്റകൈ പ്രയോഗമാണ്. ഈ ഡിസ്ക്രിഷണറി പവർ എന്ന് പറയുന്ന ഒരു എക്സെപ്ഷനാണ്, അല്ല, ഡിസ്ക്രിഷണറി പവർ ഇസ് നോട്ട് ദി റൂൾ. ആസ് എ മാറ്റർ ഓഫ് റൂൾ എന്ന് പറയുന്നത് നിയമസഭ പാസ്സാക്കുന്ന ബില്ല് ഒപ്പിടുക എന്നുള്ളതാണ്. അവിടെ തടഞ്ഞു വയ്ക്കുന്നതും ശരിയല്ല. അതൊരു ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒരു സാങ്കേതികത്വം മാത്രമാണ്. ഗവർണർ ഒപ്പ് വേണം എന്നുള്ളതൊരു സാങ്കേതികത്വമാണ്. കാര്യം അതൊരു പാർലമെൻ്ററി ജനാധിപത്യത്തിന് ചില കീഴ്വഴക്കങ്ങളുണ്ട്, ചില ചിട്ടവട്ടങ്ങളുണ്ട്. ആ ചിട്ടവട്ടങ്ങളിൽ ഒന്നാണ് പിന്നെ ഈ അത് ഗവർണറെ കയക്കുന്നു, ഗവർണർ അത് ഒപ്പിടുന്നു, ഒപ്പിടുമ്പോഴത് നിയമമാകുന്നു എന്ന് പറയുന്നത്. അല്ല, അത് അതിനർത്ഥം ഗവൺമെൻറ് നിയമസഭ പാസ്സാക്കുന്ന എല്ലാ നിയമങ്ങളും ഗവർണർ ഒപ്പിടണം, ഞാനാണ് ഒരു ഗവർണറാണ് അതിൻ്റെ ഒരു പരമാധികാരി എന്നുള്ളതല്ല. പരമാധികാരി എപ്പോഴും നിയമസഭ തന്നെയാണ്. അപ്പോൾ അവിടെ അദ്ദേഹത്തിൻ്റെ ഡിസ്ക്രിഷണറി പവർ, വിവേചനാധികാരം ഉപയോഗിക്കുന്നത് ഒരു ജനാധിപത്യ മൂല്യബോധത്തിൻ്റെ ഭാഗമായിട്ട് വേണം ഉപയോഗിക്കാൻ. ഏറ്റവും റെയറസ്റ്റ് സന്ദർഭങ്ങളിൽ മാത്രം, അത്യപൂർവമായ സന്ദർഭങ്ങളിൽ മാത്രം ഉപയോഗിക്കേണ്ട ഒരു അധികാരമാണ് ഗവർണറുടെ വിവേചന അധികാരം. അല്ലാതെ ഗവർണറുടെ വിവേചനാധികാരം എപ്പോഴും ഉപയോഗിക്കുമെങ്കിൽ ഭരണ സ്തംഭനം ഉണ്ടാകും. മാത്രമല്ല അത് ജനങ്ങളുടെ അഭിലാഷത്തിന് എതിരാണെന്ന് വരുന്ന ഒരു രീതി, ഒരു അഭിപ്രായം ഉണ്ടാകും, അല്ലെങ്കിൽ അത് ഒരു തോന്നൽ ജനങ്ങളിൽ ഉണ്ടാകും. അപ്പോൾ അതല്ല ചെയ്യേണ്ടത്. വളരെ അത്യപൂർവമായ സന്ദർഭങ്ങളിൽ അത് എല്ലാവർക്കും ബോധ്യപ്പെടുന്നതുമായിരിക്കണം.
കാര്യം ഇത് ഇന്ന ഒരു പ്രശ്നമുണ്ട്. ആ സ്വാഭാവികമായും അത് ഗവർണറുടെ ഗവർണർ പ്രസിഡൻ്റിൻ്റെ പരിഗണനയ്ക്ക് വിടുന്നു. അപ്പോൾ ഈ പ്രസിഡൻ്റ് പരിഗണനയ്ക്ക് വിട്ടാൽ പ്രസിഡൻ്റ് ചെയ്യേണ്ടത് എന്താണ്? അതിന് കൃത്യമായ ഒരു നിലപാടെടുക്കുകയും ഉടനെ തന്നെ അത് ഇവിടെ തിരിച്ച് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുകയും വേണം. ഇപ്പോൾ നമ്മളിവിടെ നടക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് പോലെയുള്ളതാണ്, കോൺഗ്രസിൻ്റെ കാലഘട്ടം മുതലാണ്. ഒരിപ്പം ഒരു പ്രതിപക്ഷം ഭരിക്കുന്ന ഒരു സംസ്ഥാനത്ത് വളരെ പിന്നെ കാതലായ ഒരു ബില്ല് പാസ്സാക്കുന്നു. കേരള എഡ്യൂക്കേഷൻ ബില്ലൊക്കെ സംഭവിച്ചത് നമുക്കറിയാം. കേരള എഡ്യൂക്കേഷൻ ബില്ല് പാസ്സാക്കുന്നു, അത് അന്നത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ജനങ്ങൾക്ക് കൊടുത്ത വാഗ്ദാനമാണ് വിദ്യാഭ്യാസത്തിലെ പരിഷ്കാരം എന്ന് പറയുന്നത്. അത് ഉടനെ ഗവർണർ പിന്നെ പ്രസിഡൻ്റിൻ്റെ പരിഗണനയ്ക്കായി തടഞ്ഞു വയ്ക്കുന്നു. പ്രസിഡൻ്റ് ഉപദേശം പിന്നെ സുപ്രീം കോടതിയുടെ അഡ്വൈസറി ജൂറിസ്ഡിക്ഷൻ വിടുന്നു. അങ്ങനെയൊക്കെ ഒരുപാട് സന്ദർഭങ്ങളുണ്ട്. പക്ഷേ ഇവിടെ നമ്മൾ പലപ്പോഴും കാണുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബില്ല്, വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ല് ഗവർണർ തടഞ്ഞു വയ്ക്കുന്നു, പ്രസിഡൻ്റിൻ്റെ പരിഗണനയ്ക്ക് വിടുന്നു. പരിഗണനയ്ക്ക് വിട്ടാൽ ആ ബില്ല് ഒരു കൊന്നതിന് തുല്യമാണ്. പിന്നെ അതിനെക്കുറിച്ച് യാതൊരു കമ്മ്യൂണിക്കേഷനും വരുന്നില്ല. 10, 30, 35 വർഷം വരെ ആയിട്ടും നിലപാടറിയിക്കാത്ത, പ്രസിഡൻ്റ് നിലപാടറിയിക്കാത്ത ബില്ലുകളുണ്ടെന്നാണ് പറയുന്നത്. അപ്പോൾ അതൊരു ശരിയായിട്ടുള്ളൊരു സംവിധാനമല്ല, അതൊരു ലിബറൽ ജനാധിപത്യ സംസ്കാരത്തിൻ്റെ ഭാഗവുമല്ല. അപ്പോൾ ഡിസ്ക്രിഷണറി പവറുണ്ട്, പക്ഷേ വളരെ അത്യപൂർവമായ സന്ദർഭങ്ങളിൽ ഉപയോഗിക്കാനുള്ള ഒരു, എന്നുവെച്ചാൽ ഗവർണർ ഒരു തിരുത്തൽ ശക്തി എന്നുള്ള രീതിയിൽ, ആ തിരുത്തൽ ശക്തിക്ക് ഉപയോഗിക്കേണ്ട, തിരുത്തൽ ശക്തിയായി പ്രവർത്തിക്കാൻ വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒരു അധികാരമാണ് ഈ വിവേചനാധികാരം. അല്ലാതെ ഒരു ശക്തിയായി തീരാൻ ഉപയോഗിക്കേണ്ട ബില്ലല്ല, ഒരു തിരുത്തൽ ശക്തിയായി നിൽക്കുവാൻ, വർദ്ധിക്കുവാൻ വേണ്ടി മാത്രം ഉപയോഗിക്കേണ്ട ഒന്നാണ് ഈ ഡിസ്ക്രിഷണറി പവർ. യൂണിവേഴ്സിറ്റിക്ക് എന്നാ ഒരു ചാൻസലറിൻ്റെ ആവശ്യം, അത് എന്തുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ റെപ്രസെൻറ്റേറ്റീവ് നിൽക്കുന്ന ഗവർണറെ ആക്കാനുള്ള കാരണം? ജനാധിപത്യം എല്ലാം വളരെ ശക്തമായ ആരോഗ്യപരമായി നീങ്ങും എന്നുള്ള ഒരു ബോധത്തിൻ്റെ പുറത്താണ് ഇത്തരം പിന്നെ മെഷേഴ്സൊക്കെ ആൾക്കാർ അന്നത്തെ കാലത്ത് കൊണ്ടുവരുന്നത്, ഇത്തരം ചില പ്രൊസീജിയറൊക്കെ കൊണ്ടുവരുന്നത്. അതായത് ഒരു ചെക്സ് ആൻഡ് ബാലൻസ് എന്ന് പറയുന്ന ഒരു കാര്യം. ഇപ്പോൾ ഇവിടെ നമ്മൾ മന്ത്രിസഭയുടെ കാര്യം പറഞ്ഞല്ലോ, അവിടെ അതൊരു പൊളിറ്റിക്കൽ ബോഡിയാണ്, ഒരു നോൺ പൊളിറ്റിക്കൽ ബോഡി എന്നുള്ള ഗവർണർ നിൽക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ളൊരു ചെക്സ് ആൻഡ് ബാലൻസ്, ചില അനാവശ്യ കാര്യങ്ങൾ, അനാവശ്യ വിവാദങ്ങൾ ഒഴിവാക്കാം. എപ്പോഴും ഒരു തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെൻറ് എന്ന് പറയുന്നത് വളരെ റാഡിക്കലായിട്ടായിരിക്കും ചിന്തിക്കുന്നത്, കാര്യം അവർക്കൊരു രാഷ്ട്രീയ നിലപാടുകളുണ്ട് അവരുടെ. അപ്പോൾ അത്തരം അതൊക്കെ ഒന്ന് ബ്രേക്ക് ഇടാൻ വേണ്ടി, ഒന്ന് തടഞ്ഞു നിർത്താൻ വേണ്ടി, അവരെ ചില വളരെ വിപ്ലവകരമായ, അല്ലെങ്കിൽ വളരെ റാഡിക്കലായിട്ടുള്ള, അല്ലെങ്കിൽ വളരെ എന്താ പറയുക, ഒരു അവധാനതയില്ലാതെ ചെയ്യുന്ന ഒരു പ്രവൃത്തി. കാര്യം അവർ ഈ ഒരു പൊളിറ്റിക്കൽ ബോഡി ആയതുകൊണ്ട് ചിലപ്പോൾ ചില സന്ദർഭങ്ങളിൽ ഒരു അവധാനത ഇല്ലാതെ എടുത്തുചാടി ചെയ്യുന്നൊരു സന്ദർഭം. അങ്ങനെ ഒരു എടുത്തുചാട്ടം വരികയാണെങ്കിൽ അതിനെ ഒന്ന് തടഞ്ഞു നിർത്തുക, അതിനെ ഒന്ന് മോഡറേറ്റ് ചെയ്യുക, പിന്നെ അതിനെ ഒരു ചെറിയൊരു ബ്രേക്ക് അപ്ലൈ ചെയ്തിട്ട് നിങ്ങളൊന്ന്, അതാണ് നമ്മൾ ആദ്യം പറഞ്ഞത്, അത് നിങ്ങളൊന്ന് പുനഃപരിശോധിക്കണം. ഗവർണർ ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യണം, നിങ്ങളൊന്ന് ഇന്ന കുഴപ്പമാണ്, നിങ്ങളൊന്ന് പുനഃപരിശോധിക്കുക. അപ്പോൾ അങ്ങനെയുള്ളൊരു മോഡറേറ്റിംഗ് ഫോഴ്സായിട്ട്, ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു ഫോഴ്സായിട്ട്, ബ്രേക്ക് അപ്ലൈ ചെയ്യുന്നത് വണ്ടി ഒരു സ്പീഡൊന്ന് കുറയ്ക്കാനാണ്, അല്ലാതെ വണ്ടി നിർത്താനല്ല, സ്പീഡൊന്ന് കുറയ്ക്കാൻ വേണ്ടി. സോ ദാറ്റ് അവർക്ക് അത് പുനർചിന്തിക്കാനുള്ള അവസരം കൊടുക്കുന്നു. ഇത് ഇങ്ങനെ തന്നെ വേണോ? വീണ്ടും അവർ പുനർചിന്തിച്ച് അത് തന്നെ മതിയെന്ന് പറയുകയാണെങ്കിൽ ഗവർണർ ഒപ്പിടാൻ ബാധ്യസ്ഥനാണ്. അതുകൊണ്ടാണ് ഭരണഘടനയെ തന്നെ നിയമത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. നിയമസഭ പാസ്സാകുന്ന ഒരു നിയമം ഗവർണർക്ക് കൊടുക്കുന്നു, അദ്ദേഹം അത് പുനർപരിശോധിക്കാൻ തിരിച്ചയക്കുന്നു. തിരിച്ചയച്ചാൽ ഭരണഘടന അനുസരിച്ചാണെങ്കിൽ ഇവർ വീണ്ടും പാസ്സാക്കി കഴിഞ്ഞാൽ ഗവർണർ ഒപ്പിടാൻ ബാധ്യസ്ഥനാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ബ്രേക്ക് അപ്ലൈ ചെയ്യാനുള്ള റോളേ ഉള്ളൂ. അതിൽ നമുക്ക് വളരെ വ്യക്തമാണ്, ഓർഡിനൻസിൻ്റെ കാര്യത്തിലും വളരെ വ്യക്തമാണ്. ഓർഡിനൻസ് സബ്മിറ്റ് ചെയ്യുന്നു, ഗവർണർ നോക്കിയിട്ട് അതിനകത്ത് അദ്ദേഹത്തിന് ചില അപ്രിഹെൻഷൻസ് ഉണ്ട്, തിരിച്ച് ഗവൺമെൻറ്റിന് അയക്കുന്നു, നിങ്ങളൊന്ന് പുനഃപരിശോധിക്കുക. ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യുന്ന ഒരു മോഡറേറ്റിംഗ് ഫോഴ്സ് ആകുന്ന ഒരവസ്ഥ. അവർ വീണ്ടും പുനഃപരിശോധിച്ചു, അവർക്കതിൽ തെറ്റ് തോന്നുന്നില്ല, വീണ്ടും സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഗവർണർ ഒപ്പിടണം, ഭരണഘടന വളരെ വ്യക്തമാണ്. അതിൽ നിന്ന് തന്നെ ഈ രണ്ട് കാര്യത്തിൽ നിന്നും വളരെ വ്യക്തമാണ് അദ്ദേഹത്തിൻ്റെ റോളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഈവൻ ഡിസ്ക്രിഷണറി പവർ പോലും ഉപയോഗിക്കേണ്ടത് ഒരു ബ്രേക്ക് അപ്ലൈ ചെയ്യാനുള്ള, ഒരു മോഡറേറ്റിംഗ് ഫോഴ്സ് ആകാനുള്ള ഒരു ശക്തി ആയിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അവിടെയും ഒരു ചെക്സ് ആൻഡ് ബാലൻസാണ്. ഈ സർവകലാശാലകളുടെ കാര്യത്തിലും അത് തന്നെയാണ് പണ്ടുള്ള ഒരു ഇങ്ങനൊരു സംവിധാനം കൊണ്ടുവരാനുള്ള കാരണം തന്നെ അതാണ്. കാരണം ചാൻസലർ പങ്ക് ഭരണഘടന പറയുന്നില്ല, പക്ഷേ നമ്മളൊരു കൺവെൻഷൻ പല അന്നത്തെ കാലത്ത് 1947 വന്നിട്ടുള്ള, സ്വാതന്ത്ര്യം കിട്ടിയതിന് ശേഷം വന്നിട്ടുള്ള സർവകലാശാലകൾ, സ്വാതന്ത്ര്യത്തിന് മുമ്പുള്ള സർവകലാശാലകൾ, ഇവയൊക്കെ തന്നെ ഇത്തരം ഒരു സംവിധാനം ഒരുക്കിയത് ഒരു ചെക്സ് ആൻഡ് ബാലൻസിൻ്റെ പുറത്താണ്. അല്ലാതെ നാളെ എന്തെങ്കിലും ഒരു പ്രശ്നമുണ്ടാകും എന്നുള്ള ഒരു മുൻകൂട്ടി കണ്ടുകൊണ്ടല്ല, നാളെ ഒരു പ്രശ്നം ഉണ്ടാകരുത് എന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് ഇങ്ങനൊരു നിലപാടെടുത്തത്. കാരണം ഇവിടെ ഒരു ബോഡിക്ക്, ഒരു സമിതിക്ക് ഒരു തെറ്റ് പറ്റിയാൽ ആ തെറ്റിനെ ഒന്ന് തിരുത്താനുള്ള ഒരു സംവിധാനം വേണം. ആ തെറ്റിനെ കംപ്ലീറ്റ് ആയിട്ട് തിരുത്തുക എന്നുള്ളതല്ല, ആ തെറ്റിനെ ഒന്ന് ചൂണ്ടിക്കാണിക്കാനുള്ള സംവിധാനം. തെറ്റ് തിരുത്തതിനപ്പുറം, കാര്യം തെറ്റ് തിരുത്തുന്നത് ആരാണോ തെറ്റ് ചെയ്തത് അവരാണ് തിരുത്തേണ്ടത്. അപ്പോൾ ഇത് ആ തെറ്റ് ചൂണ്ടിക്കാണിക്കാനുള്ളൊരു സംവിധാനം.
അപ്പോൾ ഗവർണറുടെ പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ ആരോഗ്യപരമായി പറയുകയാണെങ്കിൽ അത് ഈ സ്റ്റാറ്റ്യൂട്ടിൽ അല്ലെങ്കിൽ ആക്ടിൽ യൂണിവേഴ്സിറ്റി ആക്ടിൽ എന്ത് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിൻ്റെ അന്തസ്സത്ത എന്ന് പറയുന്നത് ചാൻസലറുടെ പങ്കെന്ന് പറയുന്നത് ഒരു തെറ്റ് കണ്ടു ആ തെറ്റ് ചൂണ്ടിക്കാണിക്കുക ആ തെറ്റ് തിരുത്താൻ ആവശ്യപ്പെടുക അവിടെ വെച്ച് അത് അവസാനിക്കുക അല്ലെങ്കിൽ അത്രമാത്രം ഗ്രോസ് ആയിട്ടുള്ള ഇറഗുലാരിറ്റി ആണെങ്കിൽ മാത്രമേ ഗവർണറിന് അധികാരം ഉപയോഗിക്കാൻ പാടുള്ളൂ. അതൊരു നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ റയറസ്റ്റ് ഓഫ് ദി റയർ ഇൻസ്റ്റൻസസ് അത്യപൂർവമായി മാത്രമേ ഉപയോഗിക്കാനുള്ള ഒരു കാര്യമാണ്. അത്യപൂർവം അല്ലാതെ ഉപയോഗിക്കുമ്പോൾ അതിന് സർവകലാശാല ഗവർണറായിട്ട് മാറും. സർവകലാശാല സർവകലാശാലയാണ്, ഗവർണർ ഗവർണർ, ചാൻസലർ ചാൻസലറുമാണ്. അപ്പോൾ ചാൻസലർ അത്യപൂർവമായി ഉപയോഗിക്കേണ്ട ഒരു ഇതാണ്. മറ്റുള്ള സന്ദർഭങ്ങളിൽ ചൂണ്ടിക്കാണിക്കുക തെറ്റ് വന്നിട്ടുണ്ട്, അത് വീണ്ടും അവർ അതേപോലെ പോവുകയാണെങ്കിൽ അതിനാണ് നമ്മുടെ നീതിന്യായ സംവിധാനങ്ങളുള്ളത്. അപ്പോൾ ഇവിടെ ചാൻസലറെ കൊണ്ടുവന്നത് ഈ ചെക്സ് ആൻഡ് ബാലൻസിൻ്റെ പുറത്താണ്. ഗവർണറും സ്റ്റേറ്റും ഭരണകൂടവും തമ്മിലുള്ള റിലേഷനെ പോലെ തന്നെ ചാൻസലറും വൈസ് ചാൻസലറും ചാൻസലറും യൂണിവേഴ്സിറ്റിയും തമ്മിലുള്ള റിലേഷനിലും ഒരു ചെക്സ് ആൻഡ് ബാലൻസ് ആവശ്യമാണ്. ആ ആവശ്യത്തിന് മാത്രമല്ല നമുക്ക് മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറഞ്ഞാൽ ഈ സർവകലാശാല ഒരു അക്കാഡമിക് ബോഡിയാണ്. പക്ഷേ അക്കാഡമിക് ബോഡിയാണെങ്കിൽ അവിടെ ഒരു പൊളിറ്റിക്സ് ഉണ്ട്. കാര്യം അവിടെ ഇപ്പോൾ സിൻഡിക്കേറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന രാഷ്ട്രീയത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്, സെനറ്റിലേക്ക് ഒരു രാഷ്ട്രീയമായിട്ടിൻ്റെ അടിസ്ഥാനത്തിലാണ് തിരഞ്ഞെടുപ്പ്. അപ്പോൾ രാഷ്ട്രീയത്തിൻ്റെ ഒരു സ്വാധീനം അതിന് അവിടെ വരും. അപ്പോൾ ഇവിടെ ഗവർണറെ അല്ലെങ്കിൽ ചാൻസലറുടെ പങ്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ രാഷ്ട്രീയത്തെ ഒന്ന് മോഡറേറ്റ് ചെയ്യുക, ആ രാഷ്ട്രീയത്തിൻ്റെ അതിപ്രസരം വരുമ്പോൾ അതിനൊന്ന് മോഡറേറ്റ് ചെയ്ത് വിടുക, അതൊന്ന് ചൂണ്ടിക്കാണിക്കുക, ഇന്ന ഇന്ന കുഴപ്പമൊന്നും ചൂണ്ടിക്കാണിക്കുക. അങ്ങനെ ഒരു ചൂണ്ടിക്കാണിക്കുന്ന ശക്തി, അതാണ് ഞാൻ പറഞ്ഞത് തിരുത്തൽ ശക്തി എന്ന് പറയുന്നത്. ആ തിരുത്തൽ ശക്തി പ്രശ്നങ്ങളെ തിരുത്തുകയല്ല, തിരുത്താൻ ആവശ്യപ്പെടുകയാണ്. അദ്ദേഹമല്ല പ്രശ്നങ്ങളെ തിരുത്തുന്നത്, ആ അദ്ദേഹത്തിൻ്റെ തിരുത്തൽ ശക്തി എന്നുള്ള റോള് ഇതാണ്. തെറ്റ് സംഭവിച്ചു നിങ്ങൾ തിരുത്തുക എന്ന് പറയുന്ന ഇതും അത്യപൂർവമായ സന്ദർഭങ്ങളിൽ അദ്ദേഹം തന്നെ അദ്ദേഹത്തിൻ്റെ അവകാശം ഉപയോഗിച്ചുകൊണ്ട് അതിനെ നമ്മൾ ഈ പിന്നെ സേ ഫോർ എക്സാമ്പിൾ യുത്തനേഷ്യ, ഈ ദയാവധം ചെയ്യുന്നത് എപ്പോഴാണ്? ഏറ്റവും അവസാനത്തെ സന്ദർഭത്തിൽ മാത്രമാണ് ചെയ്യുന്നത്. ഇനി ഈ ഇദ്ദേഹം ജീവിച്ചിരിക്കില്ല എന്ന പൂർണ്ണ ബോധ്യമുണ്ടെങ്കിൽ മാത്രം ചെയ്യുന്നൊരു സംഗതിയാണ്. അത് ആദ്യമേ ചെയ്താലോ അതൊരു കൊലപാതകമായി മാറും എന്നതുപോലെ തന്നെയാണ് ഈ ചാൻസലറുടെ വിവേചനാധികാരം അത്യപൂർവമായ സന്ദർഭങ്ങളിൽ മാത്രം ഉപയോഗിക്കുകയും ഒരിക്കലും ഒരു ചാൻസലർ ഒരു കോൺട്രവേഴ്സി ക്രിയേറ്റ് ചെയ്യാൻ പാടില്ല, ഒരു ഗവർണർ ഒരു കോൺട്രവേഴ്സി വിവാദം ഉണ്ടാക്കാൻ പാടില്ല. കാരണം ഗവർണർ ഒരു വിവാദ പുരുഷനല്ല, ഗവർണർ ഒരു സംസ്ഥാനത്തെ പ്രതിപക്ഷ നേതാവല്ല, പ്രതിപക്ഷ നേതാവ് വേറെയുണ്ട്. അപ്പോൾ ഗവർണർ എന്ന് പറയുന്നത് ഒരു വിവാദത്തിലും പെടാൻ പാടില്ലാത്ത ഒരു ജനാധിപത്യത്തിൻ്റെ അന്തസ്സ് ഉയർത്തിപ്പിടിക്കുന്ന ഒരു സ്ഥാപനം ആകണം ഗവർണർ. അങ്ങനെ ഒരു സ്ഥാപനമാകണം ചാൻസലർ. അങ്ങനെ ഒരു സ്ഥാപനം ആകും എന്ന ഉദ്ദേശത്തോടെയാണ് ഇവിടെ ചാൻസലർ പദവി കൊണ്ടുവരുന്നത്. അപ്പോൾ നാളെ ചാൻസലർ പദവി ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല, ഗവർണർ പദവി ഇല്ലെങ്കിൽ ഒന്നും സംഭവിക്കില്ല. ഭാരത സർക്കാരിന് ഒരുപാട് പൈസ പിന്നെ ആ ചിലവ് വരുന്നൊരു ഒരു ഇതാണ്. അപ്പോൾ ആ ചിലവ് കുറയുമെന്നല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. പക്ഷേ നമ്മളിപ്പോൾ ഒരു ജനാധിപത്യത്തിന് ഒരു നമ്മളിപ്പോൾ ഒരു ഉത്സവം നടക്കുമ്പോൾ ആനയുണ്ട്, അമ്പാരിയുണ്ട്, ആനയ്ക്ക് നെറ്റിപ്പട്ടം കിട്ടുന്നുണ്ട്, ഇതൊക്കെ ഒരു ഒരു എന്താ പറയുക ഒരു സ്പെക്ടക്കിളിൻ്റെയും കൂടെ ഭാഗമാണ്. ഡെമോക്രസി ഇൻ എ സെൻസ് ഈസ് ഓൾസോ എ സ്പെക്ടക്കിൾ. ഒരു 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 ചില ചുറ്റുവട്ടങ്ങൾ ഉണ്ട്, ആ ചുറ്റുവട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഗവർണറും ചാൻസലറും ഒക്കെ ഉണ്ടാകുന്നത്. പക്ഷേ അതിനപ്പുറം അത് ഉത്സവമല്ല, ഉത്സവം അതല്ല. ഉത്സവത്തിൻ്റെ ഒരു എന്താ പറയുക ഒരു പിന്നെ നെറ്റിപ്പട്ടം കെട്ടിയ ആ ഒരു റോള് മാത്രമേ ഉള്ളൂ, അതിൻ്റെ ആലങ്കാരികമായിട്ടുള്ളൊരു ഇത് മാത്രമേ ഇതിനുള്ളൂ. ഉത്സവം എന്ന് പറയുന്നത് മറ്റു പല കാര്യങ്ങളുമാണ്. എന്ന് പറയുന്നത് പോലെയാണ് ഇവിടെ ജനാധിപത്യം എന്ന് പറയുന്നത് മറ്റൊന്നാണ്, യൂണിവേഴ്സിറ്റി എന്ന് പറയുന്നത് മറ്റൊന്നാണ്, യൂണിവേഴ്സിറ്റി ഭരണം എന്ന് പറയുന്നത് മറ്റൊന്നാണ്, സംസ്ഥാന ഭരണം എന്ന് പറയുന്നത് മറ്റൊന്നാണ്. പക്ഷേ അതിന് ചില ചുറ്റുവട്ടങ്ങളുണ്ടാകുന്നു, ആ ചുറ്റുവട്ടത്തിൽ ഗവർണർ ചാൻസലർ മുഖ്യമന്ത്രി എല്ലാവരും കൂടെ ഉണ്ടാകുന്നു. ഇതൊരു ബാലൻസിങ് ഫോഴ്സായിട്ട് ഒരു ചെക്സ് ആൻഡ് ബാലൻസ് ആയിട്ട് പ്രവർത്തിക്കുന്ന അങ്ങനെ ഒരു ജനാധിപത്യ സംസ്കാരം വരാൻ വേണ്ടി ഉള്ള ഒരു സംവിധാനം അത് ഗവർണർ സംസ്ഥാന ഭരണത്തിനുള്ള ഗവർണർ എന്ന് പറയുന്നത് പോലെയുള്ള ഒരു ഇതാണ് ഈ സർവകലാശാലയ്ക്ക് ചാൻസലർ എന്ന്. അപ്പോൾ ഇന്ത്യ എന്നൊരു ദേശം ഫോം ചെയ്യുമ്പോൾ വ്യത്യസ്ത നാട്ടുരാജ്യങ്ങളെ കൂട്ടിച്ചേർത്താണ് നമ്മൾ ഇന്ത്യ രാജ്യം ഉണ്ടാക്കുന്നത്. ഇതിനകത്ത് പലപ്പോഴും ഇന്ത്യൻ നേതൃത്വത്തിന് ഇന്ത്യൻ ഭരണകൂടത്തിന് പക്ഷേ വിശ്വാസം പോലും ഇല്ലായിരുന്നു ഇതൊരു ഫുൾ ഫ്ലെഡ്ജ്ഡ് ഒരു യൂണിയനായി മാറുന്നുള്ള. അപ്പോൾ ഈ അവിശ്വാസത്തിന് കൂടെ പുറത്തു കൊണ്ടാണോ ഒരു ചെക്ക് ആൻഡ് ബാലൻസിന് വേണ്ടി ഗവർണർ പോലുള്ള പദവികൾ വെച്ചിട്ട് നിയമിക്കുന്നത്? നെഹ്റുവും അതുപോലെ തന്നെ പട്ടേലിൻ്റെയൊക്കെ ഭയങ്കര നിർബന്ധത്തിൻ്റെ പുറത്താണ് ഈ ഗവർണർ പദവി വരുന്നത് തന്നെ. അപ്പോൾ പക്ഷേ ആ ഗവർണർ പദവിയുടെ പങ്കെന്താണെന്ന് നെഹ്റു മുഖ്യമന്ത്രിമാർക്ക് അയച്ച കത്തുകളിൽ ഒന്ന് വായിച്ചു നോക്കി കഴിഞ്ഞാൽ ബോധ്യം വരുന്ന സംഗതിയാണ്. ഗവർണർ അദ്ദേഹം ആദ്യം മുതലേ മുഖ്യമന്ത്രിമാർക്ക് മാസം കത്തുകൾ അയക്കുമായിരുന്നു. അതിനകത്തൊക്കെ തന്നെ എന്ത് തരത്തിലുള്ള ഒരു സംസ്കാരമാണ് വളരേണ്ടത്, എന്ത് തരത്തിലുള്ള ജനാധിപത്യമാണ് വരേണ്ടത്. അദ്ദേഹം അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞാൽ ഇതൊരു പ്രതിസന്ധി കാലഘട്ടമാണ്. ആ പ്രതിസന്ധി കാലഘട്ടത്തിൽ നമുക്ക് ഒരുമിച്ച് നിൽക്കാം. അപ്പോൾ ഇവിടെ നമുക്ക് ഒരുമിച്ച് നിൽക്കാം എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി.
ഏറ്റവും ഇത് ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും വലിയ ഒരു ഒരു കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് അതിന് ഇന്ത്യ എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് സമന്വയം ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ്. നമ്മളോടൊപ്പം തന്നെ സ്വാതന്ത്ര്യം ലഭിച്ച പല രാജ്യങ്ങളും പട്ടാള ഭരണത്തിലേക്ക് പോയി, സ്വേച്ഛാധിപത്യത്തിലേക്ക് പോയി. കാരണം അവിടെയൊക്കെ തന്നെ അവിടുത്തെ ഭരണഘടനയ്ക്ക് അങ്ങനെ ഭരണഘടന ഉണ്ടായിരുന്നെങ്കിൽ അവയ്ക്കൊരു സമന്വയം, ഇന്ത്യ എന്ന ആശയത്തിനെക്കുറിച്ച് അല്ലെങ്കിൽ അവരുടെ രാജ്യത്തെക്കുറിച്ചുള്ള ഒരു ആശയം, അതിനെക്കുറിച്ച് സമന്വയം ഉണ്ടാക്കാൻ പറ്റിയില്ല. ഇന്ത്യക്ക് ഒരു സമന്വയം ഉണ്ടാക്കാൻ പറ്റി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. അങ്ങനെ ഒരു സമന്വയം ഉണ്ടാക്കുന്നു, നമ്മൾ ഒരുമിച്ച് നിൽക്കണം എന്ന് പറയുന്നു. ആ ഒരുമിച്ച് നിൽക്കുന്നതിൻ്റെ ഭാഗമായിട്ട് കൂടിയാണ് ഈ ഗവർണർ എന്ന് പറഞ്ഞ പദവി വരുന്നത്. അദ്ദേഹം കേന്ദ്രത്തിൻ്റെ ഒരു കണ്ണും കൈയുമായി പ്രവർത്തിക്കുന്നതിനപ്പുറം ഈ കേന്ദ്ര ഗവൺമെൻറ്റിനെയും സംസ്ഥാന ഗവൺമെൻറ്റിനെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു കണ്ണിയായി വർത്തിക്കുക, കണ്ണല്ല കണ്ണിയായി വർത്തിക്കുക എന്നുള്ളതാണ് ഒരു ഈ കാളിദാസിൻ്റെ ഒരു ഭാവനയുണ്ട്. ഈ ദുഷ്യന്തനും ശകുന്തളയും തമ്മിലുള്ള ബന്ധത്തെ കാളിദാസ ഭാവനയിൽ അദ്ദേഹം പിന്നെ ബന്ധിപ്പിക്കുന്നത് താമര നൂല് കൊണ്ട് ബന്ധിപ്പിക്കുന്നതാണ് പറയുന്നത്. ദുഷ്യന്തനെയും ശകുന്തളയും താമര നൂല് കൊണ്ട് ബന്ധിപ്പിക്കും. അപ്പോൾ എന്തുകൊണ്ടാണ് കാളിദാസൻ താമര നൂല് എടുക്കുന്നത്? ഒരു ചരട് കൊണ്ട് കെട്ടാനോ അല്ലെങ്കിൽ ഒരു കയറുകൊണ്ട് കെട്ടാനോ അല്ല ശ്രമിക്കുന്നത്. കാരണം മനുഷ്യബന്ധം എന്ന് പറയുന്നത് വളരെ ഫ്രജൈലാണ്, വളരെ ദുർബലമാണ്. ഒരു താമര നൂലിന് ഒരു വണ്ട് വന്നൊന്ന് കുത്തിയാൽ താമര നൂല് പൊട്ടിപ്പോവും, ആ ബന്ധം അറ്റുപോവും. ഒരു ചെറിയ അരുതാത്തൊരു വാക്ക്, അരുതാത്തൊരു പ്രവൃത്തി, ബന്ധം അറ്റുപോവും എന്ന് പറയുന്നത് പോലെ ഇന്ത്യൻ ഭരണഘടനയും ഒരു താമര നൂല് കൊണ്ട് സംസ്ഥാനങ്ങളെയും കേന്ദ്ര സർക്കാരെയും വ്യത്യസ്ത ജാതിമത വിഭാഗത്തിൽപ്പെടുന്ന ആൾക്കാരെയുമൊക്കെ ആ താമര നൂലുകൊണ്ട് ബന്ധിപ്പിക്കാനാണ് ശ്രമിക്കുന്നത്. താമര നൂലിനപ്പുറം ഒരു ചങ്ങല വരികയാണെങ്കിൽ അത് സ്വേച്ഛാധിപത്യത്തിൻ്റെ ചിഹ്നമാണ്. ഈ ചങ്ങല സ്വേച്ഛാധിപത്യത്തിൻ്റെ ചിഹ്നമാണ്. അതുകൊണ്ടാണ് ഈ പിന്നെ ന്യൂയോർക്കിലെ മറ്റേ സ്വാതന്ത്ര്യ പ്രതിമ, സ്റ്റാച്യു ഓഫ് ലിബർട്ടി, സ്റ്റാച്യു ഓഫ് ലിബർട്ടിയുടെ താഴെ ഒരു പൊട്ടിച്ച ചങ്ങലയുടെ ചിത്രമാണ് ഉള്ളത്, പൊട്ടിക്കിടക്കുന്ന ചങ്ങലയുടെ ചിത്രം. അപ്പം നമ്മൾ എന്താ ചങ്ങല പൊട്ടിച്ച് വിടുക, സ്വാതന്ത്ര്യത്തിൻ്റെ ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ചങ്ങലയുടെ പൊട്ടിപ്പാണ്. അപ്പോൾ ചങ്ങലയല്ല, അപ്പോൾ ചങ്ങല കൊണ്ടല്ല ബന്ധിപ്പിക്കുന്നത്, താമരയുടെ നൂല് കൊണ്ടാണ്. കാരണം പിന്നെ ഒന്ന് വളരെ ഈ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്നത് നമ്മളൊരു ഒരു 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 ഇരുമ്പ് ചട്ടക്കൂട്ടിനുള്ളിലല്ല, ഇരുമ്പ് ചട്ടക്കൂട്ടാകുമ്പോൾ ജനാധിപത്യം അല്ലാതായി മാറും, അതൊരു സ്വേച്ഛാധിപത്യത്തിൻ്റെ സമഗ്രാധിപത്യത്തിൻ്റെ ഒരു ഇതായിട്ട് മാറും. രണ്ടാമത്തെ അതിൻ്റെ രണ്ടാമത്തെ പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർക്കും അവരവരുടേതായിട്ടുള്ള നയസമീപനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള സ്പേസ് ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്നുണ്ട്. സംസ്ഥാനത്തിന് അവരുടെ രാഷ്ട്രീയം, കേന്ദ്ര ഗവൺമെൻറ്റിന് അവരുടെ രാഷ്ട്രീയം. അപ്പോൾ ഈ രണ്ട് രാഷ്ട്രീയവും തമ്മിലൊരു കോൺഫ്ലിക്റ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് താമര നൂലിൻ്റെ ഒരു കൊണ്ട് ബന്ധിപ്പിച്ച കാളിദാസ ഭാവനയെ പോലെ തന്നെ സംസ്ഥാനത്തെയും കേന്ദ്രത്തെയും ബന്ധിപ്പിക്കുന്ന ഗവർണർ എന്ന് പറയുന്ന ഒരു താമര നൂലിൻ്റെ റോളെന്ന് പറയുന്നത് വളരെ ഇതായിട്ടുള്ള ഒരു കണ്ണിയായി വർത്തിക്കുന്ന ഒരു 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 കാര്യം. ഇപ്പോൾ നോക്കൂ, ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ നോക്കൂ. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ തുടങ്ങുന്നത് വി എന്ന് പറയുന്ന ബഹുവചനത്തിലാണ്. ആ പ്രിയാമ്പിളിൻ്റെ ഏറ്റവും അവസാനത്തെ വാക്കെന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷൻ. അപ്പോൾ ഇതിന് രണ്ടിനും ഇടയിലാണ് ഇന്ത്യയിലെ ഭരണകൂടത്തിൻ്റെ പിന്നെ മനൂവർ ചെയ്യാനുള്ള സ്പേസ് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നെഗോഷിയേറ്റ് ചെയ്യാനുള്ള സ്പേസ് എന്ന് പറയുന്നത്. ഇവർ ചെയ്യുന്നതെല്ലാം വിക്ക് വേണ്ടിയാണ്. ഇവർ ചെയ്യുന്നതെല്ലാം ആ ഭരണഘടനയുടെ അന്തസ്സത്തേക്ക് നിരക്കുന്ന വിധത്തിലായിരിക്കും. അപ്പോൾ രണ്ട് അറ്റങ്ങളാണ് ഇന്ത്യൻ ഭരണഘടനയുടെ രണ്ട് അറ്റങ്ങളാണ് കോൺസ്റ്റിറ്റ്യൂഷനും ഇന്ത്യയിലെ ജനങ്ങൾ. അപ്പോൾ ഇതാണ് മുന്നിൽ കണ്ടുകൊണ്ട് ഒരു ഭരണകൂടം, അത് സംസ്ഥാന ഭരണകൂടമായാലും ശരി കേന്ദ്ര ഭരണകൂടമായാലും ശരി, പ്രവർത്തിക്കുന്നത്. ഇപ്പോൾ കാശ്മീരിൻ്റെ കാര്യം പറയുന്നുണ്ട്, കാശ്മീരിൻ്റെ കാര്യത്തിലൊക്കെ തന്നെ ഇത് ലംഘിക്കപ്പെട്ടു എന്നുള്ളതാണ്. ഈ ഭരണഘടനയുടെ അന്തസ്സത്ത അനുസരിച്ച് നമ്മൾ പെരുമാറുമ്പോൾ, നിയമം അനുസരിച്ച് മാത്രമല്ല, നിയമം അതിൻ്റെ അന്തസ്സത്തേക്ക് നിരക്കുന്നതായിരിക്കണം. കാരണം ന്യൂറംബർഗിൽ അല്ലെങ്കിൽ പിന്നെ ഹിറ്റ്ലറുടെ കോൺസെൻട്രേഷൻ ക്യാമ്പ് ഒരു നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊണ്ടുവന്ന ഒരു സംഗതിയാണ്. നിയമം കൊണ്ടാണ് കോൺസെൻട്രേഷൻ ക്യാമ്പ് വന്നത്. നിയമം കൊണ്ടാണ് അപ്പാർത്തിയിൽ സൗത്ത് ആഫ്രിക്കയിലുണ്ട്. നിയമം കൊണ്ടാണ് ഇവിടെ പിന്നെ പല അനാചാരങ്ങളും ഒരു കാലഘട്ടത്തിൽ അൺടച്ചബിലിറ്റി ഉൾപ്പെടെയുള്ള പല അനാചാരങ്ങളും നിലനിന്ന ആ കാലഘട്ടത്തിലെ നിയമമാണ്. ആ കാലഘട്ടത്തിലെ അധികാരികൾ നിർമ്മിച്ച നിയമത്തിൻ്റെ ഭാഗമാണ്. അപ്പോൾ നിയമം കൊണ്ട് മാത്രം പിന്നെ ഇത് നടക്കില്ല. ഈ 1919 ആശാൻ ചിന്താവിഷ്ടയായ സീത എഴുതുന്നത്. ആശാൻ ചിന്താവിഷ്ടയായ സീതയിൽ ഇടയ്ക്കിടയ്ക്ക് ഈ സീതയെ കൊണ്ട് ശ്രീരാമൻ്റെ ചെവിയിൽ പറയുന്ന ഒരു കാര്യമുണ്ട്. സീത ഇടയ്ക്കിടയ്ക്ക് പറയുന്നുണ്ട്. പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, രാമ, ഈ നീതി എന്ന് പറയുന്ന ഒരു തട്ടിപ്പാണ്. അതത് കാലഘട്ടത്തിൽ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ അധികാരത്തിലിരിക്കുന്ന ആൾക്കാരുടെ കാഴ്ചപ്പാടനുസരിച്ചാണ് നീതി മാറിക്കൊണ്ടിരിക്കുന്നത് എന്ന് പറയുന്നു. അപ്പോൾ അതാണ് നമ്മളിവിടെ മനസ്സിലാക്കേണ്ട ഒരു സംഗതി എന്ന് പറയുന്നത്. അപ്പം ഈ നിയമം മാത്രം പോരാ, നിയമത്തിൻ്റെ അന്തസ്സത്തെ അനുസരിച്ച് പെരുമാറണം. ഒരു കാഴ്ചപ്പാടും കൂടെ ഉണ്ടാകും. കോൺസ്റ്റിറ്റ്യൂഷണൽ മൊറാലിറ്റി, ഒരു കാഴ്ചപ്പാടും കൂടെ ഉണ്ടാകും. ആശാൻ പറഞ്ഞതാണ് ഒരു കാഴ്ചപ്പാട് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അംബേദ്കർ അത് പറയുന്നുണ്ട്. അംബേദ്കർ പറഞ്ഞ നിയമം മൂലം അവകാശം സംരക്ഷിക്കപ്പെടുന്നില്ല,
കാഴ്ചപ്പാട് വളരെ പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ആ എത്തിക്സ് എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. ഒരു മൊറാലിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ഒരു ഇൻറ്റഗ്രിറ്റി എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട സംഗതിയാണ്. ആ ഒരു പിന്നെ ഒരു ഭരണകൂടത്തിന്, രാഷ്ട്രീയ സമൂഹത്തിന്, പൊതുസമൂഹത്തിന്, ഇത് രാഷ്ട്രീയക്കാർക്ക് മാത്രമല്ല എല്ലാവർക്കും വേണ്ടുന്ന ഒരു സംഗതിയാണ്. ആ ഒരു നമ്മൾ പറയാറുണ്ട് ഒരു മോറൽ ടിമ്പർ എന്ന് പറയാം. അപ്പോൾ ഒരു ഭരണഘടന, ഒരു ജനാധിപത്യം പുലരുന്നത് നിയമത്തിലൂടെ മാത്രമല്ല, നിയമവാഴ്ചയിലൂടെയുമല്ല, നിയമവാഴ്ചയ്ക്ക് അപ്പുറം എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനും ഭരണഘടനയുടെ അന്തസ്സത്തെ അനുസരിച്ച് പെരുമാറുവാനും കഴിയുമ്പോഴാണ്. ആ അന്തസ്സത്ത, ഭരണഘടനയുടെ അന്തസ്സത്ത ചിലപ്പോൾ നിയമം പോലും ഇവിടെ തെറ്റിക്കപ്പെടുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.